ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഫ്ലിപ്കാർട്ടിൽ എങ്ങനെ നമുക്ക് ഡെലിവറി ചാർജ് ഒഴിവാക്കി, ഡെലിവറി ചാർജുള്ള ഐറ്റംസ് ഡെലിവറി ചാർജ് ഒഴിവാക്കി എങ്ങനെ വാങ്ങാമെന്നതാണ്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനാദ്യം ചെയ്യേണ്ടത് ഫ്ലിപ്കാർട്ട് ആപ്പ് ഓണാക്കിയതിന് ശേഷം നമ്മുടെ ഒരു ഐറ്റം, നമുക്കിപ്പോൾ ഏതാണ് വേണ്ടത്, ഇപ്പോൾ ചില ഐറ്റംസിനൊക്കെ ഫ്രീ ആവും, പക്ഷേ ചില ഐറ്റംസ് വാങ്ങുമ്പോൾ എമൗണ്ട് ആവാറുണ്ട്, ഒരു 40 രൂപ 80 രൂപയൊക്കെ ആവാറുണ്ട്. അപ്പോൾ സപ്പോസ് ഞാൻ ഇപ്പോൾ ഒന്ന് കാണിച്ചു തരാം, ഞാൻ ഇപ്പോൾ ഒരു ഗ്ലാസ് ഓൾറെഡി ഓർഡർ ചെയ്തിരിക്കുന്നു. അപ്പോൾ ഗ്ലാസിൻ്റെ ആവുമ്പോൾ, അല്ലെങ്കിൽ വേണ്ട ഇത് വേണ്ട, ഞാൻ ഇതിന് മുൻപേ ഓർഡർ ചെയ്ത ഒരു ഒരു സൺഗ്ലാസ് ഉണ്ടാവും, അത് എടുക്കാം. ഇതിന് മുൻപേ ഓർഡർ ചെയ്ത ഒരു സൺഗ്ലാസ് ഉണ്ടാവും, അതെടുത്ത് നമുക്ക് നോക്കാം. ഒരു മിനിറ്റ്, മേലെ എവിടെയാണത്, താഴെയാണോ മേലെയാണോ, ഒരു മിനിറ്റ് ഒറ്റ മിനിറ്റ്. ആ ഓക്കെ, അതാ ഫോഗിൻ്റെ ഒരു പെർഫ്യൂം ഞാൻ ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ നല്ലൊരു പെർഫ്യൂമാണ് കേട്ടോ, നല്ലൊരു പെർഫ്യൂമാണ്. കാരണം നമ്മളിവിടുന്ന് വാങ്ങാൻ 200 രൂപ റേറ്റ് വരും, ഓൺലൈനിൽ വാങ്ങാന്നുണ്ടെങ്കിൽ 170 something വരും, പ്ലസ് 40 ഡെലിവറി ചാർജ് വരും. ഞാനിപ്പോൾ അത് എന്താ ചെയ്യാറെന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ ഡെലിവറി ചാർജ് ഒഴിവാക്കണമെങ്കിൽ ഇത് എന്ത് ചെയ്യാം, നമ്മളിപ്പോൾ ഇത് ഈ സാധനം നമ്മളിപ്പോൾ കാർഡിൽ ആഡ് ചെയ്തിടാം. ഇപ്പോൾ ഞാൻ എൻ്റെ ഇപ്പോൾ എൻ്റെ കാർഡിൽ ഞാൻ എന്ത് ചെയ്തു, ഈ ഐറ്റം ഞാൻ ആഡ് ചെയ്തിട്ടു. അതിന് ശേഷം എന്ത് ചെയ്യാം, നമ്മളൊരു ഒരു ഫ്രീ ഡെലിവറി ഇല്ലേ, ഒരു ഒരു എന്തെങ്കിലും ഒരു ഐറ്റം. ഇപ്പോൾ ഞാൻ മൊഡ്യൂളിൻ്റെ ഓയിൽ, ഞാൻ ഇതിന് മുൻപേ എൻ്റെ ബൈക്കിന് വേണ്ടി എടുത്ത ഒരു ഓയിലാണ്. അപ്പോൾ ഈ ഓയിൽ ജസ്റ്റ് ഒന്ന് ഓർഡർ ചെയ്യാം, ഒന്ന് കാർഡിൽ ഓപ്പൺ ചെയ്തിട്ട് എടുത്തിട്ട് കാർഡിൽ ആഡ് ചെയ്തിടാം. കാർഡിൽ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ ഞാൻ എൻ്റെ കാർഡിൽ അത് ആഡ് ചെയ്തു. ഇത് സ്കിപ്പാണ്, ഇത് എന്താ വെച്ചാൽ എൻജിൻ ഓയിൽ ഫ്ലഷ് ആണ്. ഇത് ഞാൻ എടുത്തതാണ്, ഓൺലൈനിൽ എടുത്തതാണ്, നല്ല ഒരു ഇതാണ്. അതിനെക്കുറിച്ചൊക്കെ ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ ഇപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇത് ഇതേമാതിരി നമുക്ക് ഈ ഓയിലും കൂടി നമ്മുടെ കാർഡിൽ ആഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫുള്ള് ബാക്ക് അടിച്ചതിന് ശേഷം നമ്മുടെ കാർഡിൽ പോവാം. നമ്മുടെ ഏകദേശം റൈറ്റ് സൈഡിൽ മുകളിലായിട്ട്, ഹോം പേജ് പോയാൽ റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് കാർഡ് ഉണ്ടാവും. നമ്മുടെ ഒരു നമ്മളെ പർച്ചേസിങ്ങിൻ്റെ ഒക്കെ ഒരു കിറ്റില്ല, അതിൻ്റെ ഒക്കെ ഒരു എംബ്ലുണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ കാർഡിൽ എന്തൊക്കെ ആഡ് ചെയ്തിട്ട് വരും. അപ്പോൾ ടോട്ടൽ 1083 രൂപയാണ് എൻ്റെ പർച്ചേസ്, ആ മൊഡ്യൂളിൻ്റെ ഓയിലും അതുപോലെ തന്നെ ഈ 134 രൂപേൻ്റെ ഫോഗിൻ്റെ എന്തോ പെർഫ്യൂമും ബോഡി സ്പ്രേയാണ് വരുന്നത്. അപ്പോൾ ഈ രണ്ടും ഞാൻ പ്ലേസ് ഓർഡർ ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാണ്. എന്താ പർച്ചേസ് ചെയ്തു, അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തു. അതുമാതിരി കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം ഏകദേശം ഇതാ ഫ്രീ ഡെലിവറി ഇപ്പോൾ കണ്ട് നിങ്ങൾ കാണുന്നുണ്ടാവും, അതിൽ ഫ്രീ ഡെലിവറി കാണിക്കുന്നുണ്ട്. കാരണം 40 രൂപ ഇത് 40 രൂപ ഇല്ല, അതിൽ ഫ്രീ ഡെലിവറി ആയിട്ട് നമുക്ക് കിട്ടും, ഐറ്റം കിട്ടും. ക്യാഷ് ഓൺ ഡെലിവറി കൊടുത്തു. അതേമാതിരി നമ്മൾ കോഡ് വെരിഫിക്കേഷൻ ചെയ്യാനുണ്ടാവും, അത് കോഡ് നമ്മൾ വെരിഫിക്കേഷൻ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഐറ്റം എന്തായി, ഐറ്റം ഓർഡറായി. അപ്പോൾ ഇപ്പോൾ ഈ മൊഡ്യൂളിൻ്റെ ഓയിലും അതുപോലെ തന്നെ ഞാൻ ഓർഡർ ചെയ്ത ബോഡി സ്പ്രേയും ഓൾറെഡി ഐറ്റം ഇതായി എൻ്റെ ഓർഡറിൽ കടന്നു. ഇനി അതിൻ്റെ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ബാക്ക് അടിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ മൈ ഓർഡേഴ്സ് പോവാം. മൈ ഓർഡറിൽ പോയതിന് ശേഷം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, മൈ ഓർഡറിൽ പോയതിന് ശേഷം അതിൽ മൊഡ്യൂളിൻ്റെ ഒരു ഓയിൽ, ഇപ്പോൾ നമുക്ക് വേണ്ടത് ശരിക്കും നമുക്ക് വേണ്ടത് ബോഡി സ്പ്രേ പെർഫ്യൂമാണ് നമുക്ക് വേണ്ടത്. മൊഡ്യൂളിൻ്റെ ഞാൻ പറഞ്ഞില്ല, നമ്മൾ സബ്ബായിട്ട് നമുക്ക് ആവശ്യമില്ലാത്ത സാധനമാണ്, പക്ഷേ നമ്മൾ ജസ്റ്റ് ഒരു സബ്ബായിട്ട് ഇട്ടതാണ്, നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇട്ടതാണ്. അപ്പോൾ എന്ത് ചെയ്യാം, ആ മൊഡ്യൂളിൻ്റെ ഐറ്റംസ് ക്യാൻസൽ ചെയ്യാം. റീസൺ എന്തെങ്കിലും ഒരു റീസൺ കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ കൊടുക്കേണ്ടത് ഇതാണ്, ഓർഡർ മിസ്റ്റേക്ക് പറ്റിയെന്നതാണ് ഞാൻ കൊടുക്കുന്നത്. അമ്മായിക്കിന് എന്തെങ്കിലും കമാൻഡും കൊടുത്തതിന് ശേഷം ജസ്റ്റ് റിക്വസ്റ്റ് സബ്മിറ്റ് ചെയ്യുക. അതോടെ ഓക്കെ, അത് ക്യാൻസലായി. അത് ക്യാൻസലായി. ഇനി നമുക്ക് വരിക എന്തുള്ളൂ, ആ ബോഡി സ്പ്രേ പെർഫ്യൂം മാത്രമേ നമുക്ക് വരുള്ളൂ. ഇനി കണ്ടോളുതാ, അത് ക്യാൻസലായിട്ടില്ല, അതിപ്പോഴും ഇതിലാണ് ഓർഡറായിട്ട് തന്നെ കിടക്കേണ്ട, ഓർഡർ ക്യാൻസലായിട്ടില്ല. അപ്പോൾ എന്താ വെച്ചാൽ, ഇനി നമുക്ക് വരുമ്പോൾ നമ്മളിതിൻ്റെ എമൗണ്ട് വെറും 134 രൂപ മാത്രം കൊടുത്താൽ മതി, വേറെ എമൗണ്ടോ കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ ഇപ്പോൾ നോർമലായിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ 174 രൂപ ഇപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ ആവും. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള കുറേ വീഡിയോകൾ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ എന്തെങ്കിലും കമാൻഡ് കാര്യങ്ങളുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമാൻഡ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.